Hi friends, welcome back to Don Bosco Campus Vision. I'm Lima, Assistant Professor, Department of Computer Application, Don Bosco College, Kottayam. Today I'm going to discuss the topic, how to create tables in SQL in database management system. So let's see how to create a table. So in our previous lecture, we had a table the basic syntax. Select where from commands we have a queries. So we have queries, we have a table create and values insert. That is a database create. So we have a table create. We have a database SQL command create. Okay. So table ennu parayumba namukku ariyam database inde hrudayamaanu sherikku endennu parayunnathu table allengil relation ennu parayunnathu. Okay, so tables are the basic unit of data storage. Data storage aanulla basic unit aanu endennu parayunnathu table ennu parayunnathu. So idinte agathu ninnu namukku endu cheyan pattum, easy aayittu datas ne access cheyyanum adilekku insert cheyyanum pattunnathaanu tables ennu parayunnathu. Okay, so name the table and attribute. Oru table il nammalle create cheyanam ennundengil aadyam aa table inoru peru kodukkanam, adu pole thana adilekku vendu properties, that is attributes in the number of pay. It is important that you have a table in a pay good thirikinum, other attribute in a pay good thirikinum. Kuda, the attribute either data type belongs here than the number of thirikinum, our data type in a fix seeram, other than a constraints in the gilum could kind of situation on a data attributes in the negil, other than any thirikinum constraints in Kodrikinum. E constraints in the Varayana de podium, attribute belongs in a special property. It is optional. All the constraints are not optional. Optional is the same attributes in the constraints. Okay. So, we will create a table in SQL. Create table is the command. Create table. Okay. So, syntax for create a table. How do we create a table? Create table and the command. The command and the teacher and capital letter code together. Program capital Nirbandhamilla, case sensitive, alla, small letter type idalum, SQL run chain. Okay, so Pashamala Edubay and Nathan lecture on Suji Pichu, Namaka commands are the teacher and the select from where, okay, in the letter caps let so create table command. In the number of the pair on in the table name. Ini function bracket open cheya. Okay, idi syntax idey anaku follow edale namaku table create aayi kittatholu. Adin shesham adutha line il column name 1 adayathu onnamatha column adinte peru adine aa column thine belong cheyendathu ede data type aanu ennallathu. Ee data type okke nammal previous section il padichiyana edokka data type undu ennallathu adu apply cheya. Data type 1 ini adu endengil constraints undengil adu kodukka illengil venda. Optional either one dana namale poidum square bracket represent. Okay. So column name 1 data space data type 1 space constraints endengilum undengil adu comma marakkirathu comma idanam. Okay. Ini randamathathu veendum column name 2 data type 2 constraints optional aanu, so put in square bracket again comma. Clear. Ingane 5 attributes undengil 5 column name kodukka. Okay, so etc up to column name n data type n constraints. Clear. Angane avasanatha data type kodukka, koduthathinu shesham ethavum avasanatha data type constraint kazhinjittu comma venda. Important aanu eppozhum nammal ingane comma ittu povum appo error kaanikkum. Comma venda, without comma nammal endu cheyyunu function bracket close cheyyunu, ee command terminate cheyyunu in the semicolon. Clear? So create table, table name, bracket open, column name 1, space data type 1, constraints, comma, column name 2, data type 2, constraints, comma, etc. up to column name n, data type n, constraints, comma, venda, function bracket close, semicolon. Clear? This is the syntax for create table. Ippo namakku SQL il engane oru table create cheyamennu manasilayi. Okay, ini njan idil paranju korachu constraints undu ennu. Okay, so namakku ini constraints endakkeyanu ennu nokkam. So database il SQL il kooduthalayittum nammal upayogikkunna constraints aanu ivide discuss cheynathu. Okay, first one is not null, second one is unique,
third one is primary key, fourth one is check, and fifth one is foreign key. Nammal eppozhum most probably use cheyyunna constraints aanu ivide nammal represent cheyyunnathu. Idu thanneyaanu mikkappozhum nammal SQL il use cheyyunna constraints ennu parayunnathu. Okay, that is a not null. Not null means which prevent null value being entered into a column. Oru kolathilekku null values enter aavunnathu thadayunnathaanu edu constraint. Not null ennu parayunna constraint. Okay, randamathathu unique. Unique ആകുമ്പോൾ prevents duplicate values entered into a column. അതായത് ഒരു വാല്യൂ ഒരു കോളത്തിൽ എൻട്രി ചെയ്തു കഴിഞ്ഞാൽ അതേ വാല്യൂ മറ്റൊന്നിലേക്കും റിപ്പീറ്റ് ചെയ്യത്തില്ല. അത് യുണീക്ക് ആയിട്ടുള്ള വാല്യൂ ആയിരിക്കും, വേറൊന്നിനും ആ വാല്യൂ ഉണ്ടാവത്തില്ല. ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടാവുന്നത് ഈ യുണീക്ക് വാല്യൂ വഴി തടയും. ഇനി മൂന്നാമത്തെ പ്രൈമറി കീ. ഓക്കെ, പ്രൈമറി കീ എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് കൺസ്ട്രെയിൻസിന്റെ ഒരു കോമ്പിനേഷൻ, അതായത് ഓൾ വാല്യൂ ഇൻ ദ കോളം ഷുഡ് ബി യുണീക്ക് ആൻഡ് ഡിഫറെൻ്റ് ദാൻ നൾ. ആ കോളത്തിലെ പ്രൈമറി കീ പറഞ്ഞിട്ടുള്ള കോളത്തിലെ വാല്യൂ യുണീക്കും ആയിരിക്കും, അവിടുത്തെ വാല്യൂ ഒരിക്കലും എന്താവത്തില്ല, നൾ ആവത്തില്ല. ഇങ്ങനെയുള്ള കൺസ്ട്രെയിൻ കേസാണ് പ്രൈമറി കീ. അടുത്തത് ചെക്ക്. ചെക്ക് കൺസ്ട്രെയിനും ഫോറിൻ കീയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കമാൻഡ്സ് എഴുതുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ താഴത്തെ സെക്ഷനിൽ പിന്നെ കാണും. എന്നാലും നമ്മൾ പറയുവാണ് ചെക്ക് കൺസ്ട്രെയിൻ. ചെക്ക് കൺസ്ട്രെയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇറ്റ് ലിമിറ്റ്സ് ദ വാല്യൂ റേഞ്ച് ഫോർ എ പ്ലേസ് ഇൻ എ കോളം. അതായത് ഒരു കോളത്തിൻ്റെ വാല്യൂ ലിമിറ്റ് ചെയ്യുകയാണ്, റേഞ്ച് ചെയ്യുവാണ്. സപ്പോസ് ഇപ്പോൾ സാലറി, സാലറി ഒരാൾക്ക് ഒരിക്കലും 10,000-ൽ താഴെ ആ പേഴ്സണ് വരാൻ പാടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ലിമിറ്റ് നമ്മൾ എപ്പോഴും കൊടുക്കും, എന്താണ്, ഷുഡ് ബി ഗ്രേറ്റർ ദാൻ 10,000. അപ്പം ആ വാല്യൂ റേഞ്ച് എത്ര ആണെന്ന് സ്പെസിഫൈ ചെയ്യാനായിട്ടാണെന്ത് ചെക്ക് കൺസ്ട്രെയിൻ കൊടുക്കുന്നത്. ഫോറിൻ കീ എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി ഫോറിൻ കീ കോൺസെപ്റ്റ് പഠിച്ചതാണ്. കേസിൽ എന്താണ്, ഒരു ടേബിളിലെ പ്രൈമറി കീയും മറ്റേ ടേബിളിൽ പോയി ആ വാല്യൂവിനെ റെഫർ ചെയ്യുമെങ്കിൽ ആ രണ്ടാമത്തെ ടേബിളിൽ വരുന്ന റെഫർ ചെയ്യുന്ന വാല്യൂവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഫോറിൻ കീ എന്ന് പറയുന്നത്. ഈ ഫോറിൻ കീ എപ്പോഴും മറ്റേ ടേബിളിൽ എന്തായിട്ട് നിൽക്കും, പ്രൈമറി കീ ആയിട്ട് നിൽക്കുമെന്ന് പറഞ്ഞു. സോ ദാറ്റ് ഇസ് ദ കോൺസെപ്റ്റ് ഹിയർ ഓൾസോ. ഫോറിൻ കീ ഇൻ വൺ ടേബിൾ പോയിന്റ് ടു പ്രൈമറി കീ ഇൻ അനദർ ടേബിൾ. ഒരു ടേബിളിലെ ഫോറിൻ കീ മറ്റൊരു ടേബിളിൽ എന്തായിട്ടിരിക്കും, പ്രൈമറി കീ ആയിട്ടിരിക്കും, റെഫർ ചെയ്യും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. അതും എഴുതുന്ന ഒരു പ്രത്യേക കമാൻഡ് ആണ്, നമ്മൾ റിമൈനിങ് സെക്ഷനിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, സോ ദീസ് ആർ ദ കൺസ്ട്രെയിൻസ് യൂസ്ഡ് ഇൻ SQL. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് എങ്ങനെ ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. ഇപ്പം ഓൾറെഡി നമ്മൾ ടേബിൾ ക്രിയേഷൻ്റെ സിൻടാക്സ് പഠിച്ചു, ഇനി ടേബിൾ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി അവർ തന്നിട്ടുണ്ട് ഒരു ക്രിയേറ്റ് ചെയ്ത ടേബിൾ ഏതാണെന്ന്. അപ്പോൾ എംപ്ലോയി എന്ന് പറഞ്ഞ ടേബിളിനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഈ എംപ്ലോയി ടേബിളിൽ എന്തൊക്കെ ആട്രിബ്യൂട്ട് വേണം, എന്തൊക്കെ ഡേറ്റാ ടൈപ്പ് വേണം, സൈസ് വേണം എന്ന് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും ഇത് തരണമെന്ന് നിർബന്ധമില്ല, ആട്രിബ്യൂട്ട്സ് മാത്രം തരും. നമ്മുടെ ഒരു ലോജിക്കിനനുസരിച്ച് ഡേറ്റാ ടൈപ്പ് സൈസ് ഒക്കെ കൊടുക്കേണ്ടതാണ്. ഓക്കെ, ഇവിടെയാണ് നമ്മൾ പഠിച്ച ഡേറ്റാ ടൈപ്സ് ഒക്കെ അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ ആട്രിബ്യൂട്ടും ടൈപ്പും സൈസും കൊടുത്തിട്ടുണ്ട്. ആട്രിബ്യൂട്ട്സ് ഏതൊക്കെയാണ്, എംപ്ലോയി ടേബിൾ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് എംപ്ലോയിയുടെ പേര്, എംപ്ലോയിയുടെ നമ്പർ, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്പർ, ലൊക്കേഷൻ, പിൻ നമ്പർ, ഓക്കെ, അയാളുടെ ബേസിക് ഡീറ്റെയിൽസ്. ഇനി എംപ്ലോയി നെയിം എപ്പോഴും വേരിയബിൾ ക്യാരക്ടർ വാർക്കാറിൽ, എംപ്ലോയി നമ്പർ നമ്പറിൽ, എംപ്ലോയി ഡിപ്പാർട്ട്മെൻറ്റ് നമ്പർ നമ്പറിൽ, ലൊക്കേഷൻ ലൊക്കേഷൻ ആകുമ്പം എന്താണ് നമ്പറിലായിരിക്കും വരുന്നത്, സോറി ആൽഫബറ്റ് വാല്യൂസ് ആയിരിക്കും. സോ വാർക്കാർ, ഇനി പിൻ നമ്പർ നമ്പർ, അതിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, സോ നമുക്ക് എംപ്ലോയി എന്ന് പറയുന്ന ടേബിളിന് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട സിൻടാക്സ് അറിയാം. ക്രിയേറ്റ് ടേബിൾ ടേബിൾ നെയിം. ഓക്കെ, സോ ക്രിയേറ്റ് ടേബിൾ, ടേബിളിൻ്റെ പേരെന്താണ്, എംപ്ലോയി. ഓക്കെ, ഇനി അതിനുശേഷം എന്താ സിൻടാക്സ്, ഫംഗ്ഷൻ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്തു, ഇനി എന്തൊക്കെ ആട്രിബ്യൂട്ടും ഡേറ്റാ ടൈപ്പും വേണ്ടുന്നത്, ഇ നെയിം. ഓക്കെ, ഇ നെയിം ഏതാണ്, വാർക്കാർ സൈസ് 25. സോ വാർക്കാർ ബ്രാക്കറ്റിൻ്റെ അകത്ത് സൈസ് 25. ഇത് നമ്മൾ ഡേറ്റാ ടേബിൾ പഠിച്ചതായിരുന്നു എങ്ങനെയാണ് സൈസൊക്കെ കൊടുക്കുന്നതെന്ന്. അതിനുശേഷം എംപ്ലോയി നമ്പർ സ്പേസ് നമ്പർ ഡേറ്റാ ടൈപ്പ്. ഓക്കെ, അതിൻ്റെ സൈസ് സ്പേസ്, ഇവിടെ എന്താ, എംപ്ലോയി നമ്പർ യുണീക്ക് ഐ ഡി ആയിരിക്കും, വേറെ ആർക്കും ഈ കാണത്തില്ല ഈ ഐ ഡി. അപ്പോൾ അതിന് നമുക്ക് എന്തായിട്ട് സെറ്റ് ചെയ്യാം, പ്രൈമറി കീ. അപ്പോൾ സ്പേസ് അവിടെ തന്നെ എന്ത് കൊടുക്കുന്നു, കൺസ്ട്രെയിൻ പ്രൈമറി കീ. ഇനി ഡിപ്പാർട്ട്മെൻറ്റ് നമ്പർ ഡേറ്റാ ടൈപ്പ്. ഡിപ്പാർട്ട്മെൻറ്റ് നമ്പർ ഒരിക്കലും ഒരു ഡിപ്പാർട്ട്മെൻറ്റും ബിലോങ് ചെയ്യാത്ത ഒരാളും അവിടെ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഒരിക്കലും നൾ വാല്യൂ ആവരുത്. അപ്പോൾ അതെന്താണ്, നോട്ട് നൾ കോമ. ഇനി ലൊക്കേഷൻ മാർക്കാറ് സൈസ് കൊടുത്തു, അവിടെ പ്രത്യേകിച്ച് കൺസ്ട്രെയിൻ ഒന്നുമില്ല, വെറുതെ കോമായിട്ട് പോകുന്നു. കൺസ്ട്രെയിൻ ഉണ്ടെങ്കിൽ സ്പേസ് ഇട്ട് കൺസ്ട്രെയിനും പറഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യും, കോമ ഇടും. ഇനി അതിനുശേഷം പിൻ നമ്പർ
number, data type, pin number eppozhum unique value aayirikkanam ennu parayirikkuvaanu. So unique. അതിന് ശേഷം എന്താണ് ഏറ്റവും അവസാനത്തെ ഡേറ്റ ടൈപ്പാണ്. ഇനി എന്ത് വേണ്ട, ഡേറ്റ വാല്യൂസ് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ലാസ്റ്റ് വണ്ണിന് നമ്മൾ കോമ ഇല്ല, ഫംഗ്ഷൻ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, സെമികോളൻ. ക്ലിയർ? അപ്പോൾ എന്താണ് എംപ്ലോയി നെയിം, ഡേറ്റ ടൈപ്പ് എംപ്ലോയി നമ്പർ, ഡേറ്റ ടൈപ്പ് പ്രൈമറി കീ കൺസ്ട്രെയിൻ, ഡിപ്പാർട്ട്മെൻറ്റ് നമ്പർ, ഡേറ്റ ടൈപ്പ് നോട്ടണൽ കൺസ്ട്രെയിൻ, ലൊക്കേഷൻ വാർക്കാർ, എല്ലാത്തിനും കോമായുണ്ട്. ഏറ്റവും അവസാനം വരുന്നതിന് കോമായില്ല. സോ ഫംഗ്ഷൻ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, സെമി കോളൻ ഉപയോഗിച്ച് ടെർമിനേറ്റ് ചെയ്യുന്നു. ഇത് ഇത് എററില്ലാതെ എഴുതുന്നൊരു സിൻടാക്സ് ആണ് എന്നുണ്ടെങ്കിൽ ഇതിന് ശേഷം നമുക്ക് ആ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത് ടേബിൾ ക്രിയേറ്റഡ് എന്ന് പറഞ്ഞൊരു കമാൻഡ് ആയിരിക്കും. എന്താ ടേബിൾ ക്രിയേറ്റഡ് എന്ന് പറഞ്ഞൊരു കമാൻഡ് കാണാൻ പറ്റും. എറർ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു എറർ മെസ്സേജ് കാണിക്കും. സോ ഇതാണ് എംപ്ലോയി എന്ന് പറഞ്ഞൊരു ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്ന സിൻടാക്സ്. ഇങ്ങനെ ടേബിൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ വാല്യൂസ് ഒന്നുമില്ല, ജസ്റ്റ് ആ സ്ട്രക്ചർ ക്രിയേറ്റ് ആയതേ ഉള്ളൂ. ആയോ ഇല്ലയോ എന്ന് അറിയാൻ, അല്ലെങ്കിൽ കൊടുത്ത ഡേറ്റ ടൈപ്പ് അതൊക്കെ അതേ കണക്ക് വന്നോ, അല്ലെങ്കിൽ ഡേറ്റ സൈസൊക്കെ കറക്റ്റ് ആണോ എന്നറിയാൻ നമുക്ക് ഒരു വഴിയുണ്ട്. എന്താണ് ഡിസ്ക്രൈബ് എന്ന് പറഞ്ഞ കമാൻഡ്. എന്താ DESC, ഡിസ്ക്രൈബ് എന്ന് പറഞ്ഞ കമാൻഡ്, അതിൻ്റെ കീവേഡ് ആണ് DESC. അപ്പോൾ അല്ലെങ്കിൽ ഡിസ്ക്രൈബ് സ്പേസ് ടേബിൾ നെയിം, അപ്പോൾ DESC സ്പേസ് എംപ്ലോയി, സെമി കോളൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കമാൻഡ് വർക്ക് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. നെയിം, നള്ള്, ടൈപ്പ് ഇങ്ങനെ വന്നിട്ട് ഡേറ്റ ടൈപ്പിൻ്റെ ആട്രിബ്യൂട്ടിൻ്റെ എല്ലാം പേര്, അതിൻ്റെ എല്ലാം എന്തെങ്കിലും കൺസ്ട്രെയിൻസ് ഉണ്ടെങ്കിൽ അത്, അതിൻ്റെ ടൈപ്പ്, ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ റിട്രീവ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്തൊക്കെ ആട്രിബ്യൂട്ട്സ് ഉണ്ട്, അതിനെന്തൊക്കെ ഡേറ്റ ടൈപ്പ് ഉണ്ട്, അതിൻ്റെ സൈസ് എന്താണ്, എവിടെയൊക്കെ കൺസ്ട്രെയിൻസ് ഉണ്ട് എന്നുള്ളത്. ഓക്കെ, സോ ടേബിൾ ക്രിയേറ്റ് ആയി. അതിനുശേഷം ടേബിളിനെ ഡിസ്ക്രൈബ് ചെയ്ത് കമാൻഡായി DESC സ്പേസ് ടേബിൾ നെയിം. ക്ലിയർ? സോ ദിസ് ഇസ് ഓൾ അബൌട്ട് ഹൗ ടു ക്രിയേറ്റ് എ ടേബിൾ. എങ്ങനെ ഒരു ടേബിളിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ക്രിയേഷൻ മാത്രമായിട്ടുള്ള സ്ട്രക്ചറേ ആയുള്ളൂ. ഇതിൻ്റെ അകത്തേക്ക് എന്ത് ചെയ്യണം, നമ്മൾ വാല്യൂസൊക്കെ ഇൻസേർട്ട് ചെയ്യണം. അതിന് ഈ കിടക്കുന്ന സെക്ഷനാണ് ഇൻസേർഷൻ എന്ന് പറയുന്നത്. സോ ഇപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കി, ഡേറ്റ ടൈപ്പും കൺസ്ട്രെയിൻസും ഒക്കെ കൊടുത്ത് ഒരു ടേബിളിനെ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി. ഓക്കെ, സോ ഐ ഹോപ്പ് ദാറ്റ് ഓൾ ഓഫ് യു അണ്ടർസ്റ്റാൻഡ് ദിസ് സെഷൻ. താങ്ക് യു ഫോർ വാച്ചിങ് ബോസ്കോ ക്യാമ്പസ് വിഷൻ. ബൈ.